ഹൗസ് ബോട്ടിൽ കയറാൻ ആലപ്പുഴ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ മലപ്പുറം പൊന്നാനി ഒന്ന് വരണം. ഫാമിലി ആയാലും കപ്പിൾസ് ആയാലും ഫ്രണ്ട്സ് ആയാലും ഈവനിങ് വൈബ് ആക്കാൻ പറ്റിയ ഒരു സിനിമാറ്റിക് ബോട്ട് ഇവിടെയുണ്ട്. ഈ കാഴ്ചകൾ കാണാൻ ഒരാൾക്ക് 100 രൂപ മാത്രമാണ് ചിലവ്. 100 രൂപയ്ക്ക് ഇങ്ങനെ ഒരു ബോട്ട് യാത്ര ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഭാരതപ്പുഴയും അറബിക്കടലും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന പൊന്നാനി, പുഴയുടെ നടുവിലെ തുരുത്തുകളും ദേശാടന പക്ഷികളെയും അറബിക്കടലിലെ മനോഹരമായ സൺസെറ്റും പിന്നെ പുഴയിൽ നിന്നും വരുന്ന ഇളം തന്നലും ആസ്വദിച്ച് ഒരു വൈബ് യാത്ര. ഈ യാത്രക്ക് നിങ്ങൾ വരേണ്ടത് പൊന്നാനി കർമ്മ റോഡിലാണ്. ഞങ്ങൾ ഈ യാത്ര പോയത് സുൽത്താൻ ബോട്ടിലാണ്. പൊന്നാനി വന്നാൽ ഈ ബോട്ട് യാത്ര ചെയ്യാതെ ഒരിക്കലും തിരിച്ചു പോകരുത്. ഇവിടെ വന്നവർ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാമോ?